ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതെന്ത് കായാണ് നിങ്ങൾക്കറിയാവോ? എന്തോ ഒരു ഫ്രൂട്ട് തന്നെയാണ്, പക്ഷേ എന്താണ് സംഭവം എന്ന് അറിയില്ല എനിക്ക്. ഇങ്ങനെ ഇഷ്ടംപോലെ ഈ മരത്തിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു യാത്ര പോകുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ടൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതെന്താണെന്ന് അറിയാമെന്നുള്ളവർ, അതിൻ്റെ പേരറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഈ ഒരു മരം നിറച്ച് ഈ ഒരു ഇതാണ് അതിൻ്റെ ഒരു കായ. പക്ഷെ നല്ല രീതിയിൽ തണലൊക്കെ കിട്ടുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു മരമാണ്. അപ്പോൾ അതിന് ഇഷ്ടംപോലെ ഇതിലൊരു കായം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു.